അല്ലാഹുവിൽ വിശ്വാസമുള്ളവരെ, അവരോട് അല്ലാഹു പറയുന്നത് പടച്ചോനെ തിരിയാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാഹുവിനെ ബോധ്യപ്പെട്ടവർ, പരലോകമുണ്ടെന്ന് ബോധ്യപ്പെട്ട മുഅ്മിനീങ്ങൾ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹഖായ നബിയാണെന്ന് ബോധ്യപ്പെട്ടവരോടാണ് അല്ലാഹുവിന് പറയാനുള്ളത്. എന്ത് ചെയ്യണം? ലിയസ്തഇദിൻകും, നിങ്ങളോട് സമ്മതം ചോദിക്കണം. ആര്? അല്ലദീന മലകത് അയ്മാനുകും, നിങ്ങളുടെ അടിമ സ്ത്രീകൾ, അടിമകൾ, അടിമ പുരുഷന്മാരോ അടിമ സ്ത്രീകളോ. ഇന്ന് അങ്ങനെ ഒരു സമ്പ്രദായം ഇല്ല. അടിമകൾ ഇനി അങ്ങനെ വല്ല ക്യാപ്റ്റീവ്സും വോർ ക്യാപ്റ്റീവ്സ് ഒക്കെ ഉണ്ടാണെങ്കിൽ അവർക്കിത് ബാധകമാണ് പറഞ്ഞിട്ടുണ്ട്. വേലക്കാരൊന്നും എന്തല്ല, അടിമകളും അടിമ പെണ്ണുങ്ങളും അല്ല. അടിമകൾ അടിമ പെണ്ണുങ്ങൾ ഉടമസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഭാര്യമാരെ സമീപിക്കുന്ന പോലെ സമീപിക്കാൻ പറ്റുന്നവരാണ് അടിമ സ്ത്രീകൾ. പക്ഷേ അത് അല്ലാഹുവിന്റെ ദീൻ എടുത്തു കളഞ്ഞു. അങ്ങനെ അടിമ സമ്പ്രദായം ഒരുപാട് പ്രായശ്ചിത്തങ്ങൾ അടിമകളെ മോചിപ്പിക്കലായിരുന്നു. അങ്ങനെ അല്ലാഹു എടുത്തു കളഞ്ഞു. ഇപ്പോ ഇല്ല, ഇല്ല, ഓരോ നമുക്കറിയില്ല. നിയമം അല്ലാഹുവിടെ വെച്ചിട്ടുണ്ട്, അടിമ സ്ത്രീകൾ സമ്മതം ചോദിക്കണം. അടിമ സ്ത്രീകളുടെ വിഷയത്തെ നമുക്ക് എങ്ങനെ ബാധിക്കുന്നത്? നിങ്ങളിൽ പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്ത കുട്ടികളും, പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്തവർ, പ്രായപൂർത്തിയായിട്ടില്ല കുട്ടികളാണ്, അങ്ങനത്തെവരും സമ്മതം ചോദിക്കണം. മൂന്ന് പ്രാവശ്യം സമ്മതം ചോദിച്ചിട്ടേ നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ റൂമിലേക്ക് കടക്കാവൂ. ആദ്യം പറഞ്ഞത് മറ്റുള്ളവന്റെ വീട്ടിലേക്ക് പോകുമ്പോ സമ്മതം ചോദിച്ചിട്ടേ കടക്കാവൂ, സലാം പറയണം. ഇനി സ്വന്തം വീട്ടിന്റെ ഉള്ളിലും അല്ലാഹു നിങ്ങൾക്ക് പരിപൂർണമായ പ്രൈവസി നൽകുകയാണ്, സ്വകാര്യത നൽകുകയാണ് നിങ്ങളുടെ റൂമിലേക്ക് കടന്നു വരുമ്പോൾ. മൂന്ന് സമയങ്ങളിൽ ചെറിയ കുട്ടികൾ, സ്വന്തം ചോദിക്കാനൊക്കെ അറിയുന്ന മക്കൾ, പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്തവർ, നിങ്ങളുടെ വീട്ടിൽ യഥേഷ്ടം വിഹരിക്കുന്ന അടിമ സ്ത്രീകളോ അടിമകളോ ആയവരും സമ്മതം ചോദിച്ചേ പറ്റൂ. മൂന്ന് സമയങ്ങളിൽ, എപ്പോ? നിസ്കാരത്തിന്റെ മുമ്പ് നിങ്ങളുടെ റൂമിലേക്ക് വരണമെങ്കിൽ കുട്ടികൾ സമ്മതം ചോദിച്ചിട്ടേ വരാവൂ. എന്താണ് അല്ലാഹു പറയുന്നത്? وحين تنعون ثيابكم من الظهيرة ഉച്ചക്ക് നിങ്ങൾ വസ്ത്രം മാറ്റിവെച്ച് കിടന്നുറങ്ങുന്ന നേരത്തും, ഉച്ചയുടെ ചൂടിൽ ഒന്ന് വസ്ത്രക്കൊന്ന് മാറി ഒരു ചെറിയ വസ്ത്രം ധരിച്ച്, നേർമയുള്ള വസ്ത്രം ധരിച്ച് വിശ്രമിക്കാൻ നിങ്ങൾ ഉച്ചക്ക് കിടക്കുന്ന നേരത്തും നിങ്ങളുടെ റൂമിലേക്ക് കുട്ടികൾ വരികയാണെങ്കിൽ പോലും അവരോട് സമ്മതം ചോദിക്കാൻ അവരെ പഠിപ്പിക്കണം. മൂന്ന്, ومن بعد صلاة العشاء നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷവും, നിസ്കാരം കഴിഞ്ഞ പിന്നെ കിടന്നുറങ്ങ എന്നാണ്, അതാണല്ലോ ചര്യ, അങ്ങനെ ആയതുകൊണ്ടാണ്. ഇശാ നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയങ്ങളിൽ, നിങ്ങളുടെ പ്രൈവസിയുള്ള സ്വകാര്യതയുടെ നേരങ്ങളിൽ, ഉച്ചക്കും സുബഹിയുടെ മുമ്പും നിങ്ങളുടെ റൂമിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാ കൊച്ചുമക്കളും വാതിൽക്കൽ മുട്ടിയിട്ട് വാപ്പ അല്ലെങ്കിൽ ഉമ്മ വരട്ടെയോ. ഞങ്ങളുടെ റൂമുക്കാണെങ്കിൽ പറയേണ്ടതുണ്ടോ? ജ്യേഷ്ഠന്റേതാണെങ്കിൽ പറയേണ്ടതുണ്ടോ? എല്ലാവർക്കും ഉമ്മായോടും വാപ്പയോടും പോലും മക്കളെ സമ്മതം ചോദിക്കണമെന്നാണ്. എന്താണ് അല്ലാഹു? ഇതാണ് ദീൻ, ഇതാണ് മോഡസ്റ്റി, അച്ചടക്കം, അതിന്റെ പരിപൂർണ ഇൻ ഇറ്റ്സ് 24 കാരറ്റ്. എന്താണത്? ഒരവസരം പോലും കുട്ടികൾ കരുതാത്തത് ചിന്തിക്കാൻ അവസരം കൊടുക്കരുത്. എന്താ പഠിപ്പിക്കുന്നത് അല്ലാഹു തആല? സമ്മതം ചോദിക്കാൻ നിങ്ങൾ പഠിപ്പിക്കണം. ഇത് നിങ്ങളുടെ മൂന്ന് സ്വകാര്യമായ സമയങ്ങളാണല്ലോ, അത് നിങ്ങൾക്ക് സ്വകാര്യതയിൽ വിനിയോഗിക്കാനുള്ളതാണ്. അത് മറ്റൊരാൾ ഇടപെട്ടുകൂടാ, അത് മറ്റൊരാളെ കാണിക്കാനുള്ളതല്ല, അത് നിങ്ങളുടെ സ്വകാര്യതയാണ്. എല്ലാരും എപ്പോഴും സമ്മതം ചോദിച്ചേ പറ്റൂ. കുട്ടികൾ ഈ മൂന്ന് സമയങ്ങളിൽ സമ്മതം ചോദിക്കാതെ കടന്നു വരാൻ പാടില്ലെന്ന് മക്കൾക്ക് നിങ്ങൾ പഠിപ്പിക്കണം.
മക്കളോടല്ലാ അല്ലാഹുവിന്റെ ആജ്ഞ, നിങ്ങളോട് സമ്മതം ചോദിക്കണം. ഇതിനർത്ഥം എന്താ? നിങ്ങൾ പഠിപ്പിക്കണം എന്നാണ്. മക്കളോട് നേരിട്ട് പറയില്ല. മക്കൾ ഖുർആനിന്റെ അഭിസംബോധകരല്ല. കുട്ടികളോടല്ല അല്ലാഹു പറയുന്നത്. ബുദ്ധിയും പ്രായപൂർത്തി എത്തിയ ആളുകളോടാണ് അല്ലാഹു സംവദിക്കുന്നത്. അപ്പൊ കുട്ടികളോടല്ല, കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ثلاث عورات لكم ليس عليكم ولا عليهم جناح بعدهن ഈ മൂന്ന് സമയങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മക്കൾ വരാൻ സമ്മതം ചോദിക്കേണ്ടതില്ല. طوافون عليكم بعضكم على بعض നിങ്ങൾ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കഴിയുന്നവരും കടന്നു ചെല്ലുന്നവരുമല്ലേ? എപ്പോഴും കൂടെ കഴിയുന്നവരാണല്ലോ. അതുകൊണ്ട് ഓരോ വരവിനും സമ്മതം ചോദിക്കേണ്ടതില്ല. ഈ മൂന്ന് സമയങ്ങളിൽ നിർബന്ധമായും വേലക്കാരാണെങ്കിലോ അടിമകളാണെങ്കിലോ ചെറിയ മക്കളാണെങ്കിലോ സമ്മതം ചോദിക്കാതെ നിങ്ങളുടെ റൂമിലേക്ക് വരരുത്. അല്ലാഹു നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു തരികയാണ്. നിയമങ്ങൾ വിവരിക്കാണ് എന്നല്ല അല്ലാഹു പറഞ്ഞു, ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു തരാം. ഇതിലൊക്കെ പഠിക്കാനുണ്ട്, നിസ്സാരമാകേണ്ട വിഷയമല്ല. ദൃഷ്ടാന്തങ്ങൾ ആയാത് അഹ്കാം എന്നല്ല, നിയമങ്ങളല്ല ഈ വിശദീ ആണ് നിയമങ്ങളാണ്. പക്ഷേ അല്ലാഹുവിന്റെ പ്രയോഗം എന്താ? അല്ലാഹു നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു തരികയാണ്. ആവർത്തിക്കാൻ പോവാണ് ഇതേ ആയത്ത്. അല്ലാഹു നന്നായി അറിയുന്നവനാണ്. നിങ്ങൾക്ക് എന്താണ് ഖൈറെന്ന് അല്ലാഹുക്ക് അറിയാം. അല്ലാഹു വിധിക്കുന്ന നിയമങ്ങളിൽ എന്താണ് യുക്തി എന്ന് അല്ലാഹുക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ കേട്ടാൽ മതി. ഇനി നിങ്ങളുടെ മക്കൾക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അവർ സമ്മതം ചോദിച്ചേ പറ്റൂ. അവരുടെ മുതിർന്ന ആളുകളൊക്കെ സമ്മതം ചോദിച്ചിട്ടില്ലേ? അതുപോലെ ഇവർ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ സ്വന്തം ഉപ്പയുടെ ഉമ്മയുടെ റൂമിലേക്ക് വരികയാണെങ്കിൽ എപ്പോഴും സമ്മതം ചോദിച്ചിട്ടേ കടക്കാമോ? كذلك يبين الله لكم آياته അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെ അല്ലാഹു നിങ്ങൾക്ക് വ്യക്തമാക്കി തരികയാണ്. വല്ലാഹു അലീമുൻ ഹകീം, ഒന്നുകൂടെ അല്ലാഹുവാണ് ശരിക്കും അറിയുന്നവൻ. അവന്റെ നിയമത്തിന്റെ യുക്തി എന്താണെന്ന് ശരിക്കും അറിയുന്നവരും അല്ലാഹു തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിച്ചേക്കണം. ഇങ്ങനെ ഒരു നിയമം അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ എത്ര വരികളിലൂടെയാണ് ഈ പറയുന്നത്, എത്ര വാക്കുകളാണ്. വുളു എടുക്കൽ എങ്ങനെയാണെന്ന് എത്ര പെട്ടെന്ന് അല്ലാഹു തആല പറഞ്ഞല്ലേ. അഞ്ചു വക്ത നിസ്കാരത്തിന്റെ സമയം അല്ലാഹു പറഞ്ഞു തന്നിട്ടില്ല. അത് എന്റെ റസൂലിനോട് ചോദിച്ചു പഠിക്കും, എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുതരും, അല്ലെങ്കിൽ ഖുർആൻ മാത്രം പോയി പോവും. അല്ല, അത് എന്റെ റസൂല് പഠിപ്പിച്ചു. അല്ലെ, സക്കാത്ത് എങ്ങനെയാണ് അളവ് പറഞ്ഞു, സക്കാത്തിന്റെ നിസാബ് എത്ര എത്തിയാലാ കൊടുക്കേണ്ടെന്ന് പഠിപ്പിച്ചു. ഇല്ല, അതൊക്കെ എന്റെ റസൂല് പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ പോയി പഠിക്കും അച്ചടക്കം, ശരി വരി വരിയായിട്ട് അല്ലാഹു പഠിപ്പിക്കാൻ ഇത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാവർത്തികമായി കാണിച്ചു തരികയും ചെയ്തു. അപ്പോ മനുഷ്യന് സ്വകാര്യതകളുണ്ട്, പ്രൈവസി സൂക്ഷിച്ചേ പറ്റൂ. ഇതൊന്നും സൂക്ഷിക്കാതെ പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോ സൈക്യാട്രിസ്റ്റിന്റെ അടുത്ത് കൂടുക. നമ്മൾ കുട്ടിക്ക് അങ്ങനെ കുഴപ്പമാണ്, ഇങ്ങനെ കുഴപ്പമാണ്. കുട്ടി കാണാൻ പാടില്ലാത്തത് കാണുകയോ അരുതാത്തത് അറിയുകയോ ചെയ്യുന്ന സമയങ്ങളിൽ സ്വാഭാവികമായും അവരുടെ ജീവിത ക്രമങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, മാറ്റങ്ങൾ വരും, കുട്ടികൾക്ക് കൺഫ്യൂഷൻ സംഭവിക്കും. നിങ്ങൾ ഇങ്ങനെ ചെയ്തേ പറ്റൂ. നമ്മൾ ചിലപ്പോ ഒരുപക്ഷെ ഇങ്ങനെ ഒരു നിയമം അള്ളാന്റെ ഖുർആനിലുള്ളത് ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകൾ ഉണ്ടാവും. ചിലപ്പോ ഈ സദസ്സിൽ പഠിച്ചവര് ഇങ്ങനെ നിസ്കരിക്കണം, നോമ്പ് എടുക്കണം എന്ന് കേട്ടിരുന്നു. സ്വന്തം മക്കള് കൊച്ചു മക്കളാണെങ്കിൽ തന്നെയും ഡോറുന്ന സമ്മതം ചോദിച്ചല്ല, വാതുറന്ന് പറഞ്ഞ് സമ്മതം ചോദിച്ചിട്ടേ കടക്കാവൂ എന്ന് അള്ളാഹു വ്യക്തമാക്കി പറഞ്ഞ ഒരായത്ത് വിശുദ്ധ ഖുർആനിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതാണ് ഈ സൂറത്ത് നൂറിലെ 58-ാമത്തെയും 59-ാമത്തെയും ആയത്.